ആ സമരത്തിനെ പൊളിക്കാൻ ശ്രമിച്ചവരാണ് ഇവിടെ നാട്ടിൽ പലരും നമ്മൾ കണ്ടത്. ആ സമരത്തെ കരുതിക്കൂട്ടി പൊളിക്കാൻ നടത്തിയ ചില ശ്രമങ്ങളെ സഖാക്കൾ നേരിട്ടു. വരുന്നവന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു സമരത്തിൽ പാലിക്കേണ്ട മിനിമം മര്യാദ പോലും പാലിക്കാത്ത രീതിയിൽ കേരളത്തിന്റെ പല ഭാഗത്തും സമര സഭകൾക്ക് നേരെ ആഭാസ പ്രകടനവും സമരം പൊളിഞ്ഞു എന്ന് വരുത്തി തീർക്കാനുള്ള വാർത്തകൾ സൃഷ്ടിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളും പലരുടെ ഭാഗത്തുനിന്നുണ്ടായി. അത് ചെറിയ ഒന്നും തള്ളുമൊക്കെ ആയി. ഈ ജനാധിപത്യ രാജ്യത്തിന് മുമ്പും ഇതൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുള്ളതാ. ഈ ഇരിക്കുന്ന നമ്മളൊക്കെ അത്തരം പല സമരത്തിലും പങ്കെടുത്തവരാ. തല്ല് കൊണ്ടവരും തല്ല് കൊടുത്തവരുമാ, ജയിലിൽ കിടന്നവരും മുദ്രാവാക്യം വിളിച്ചവരുമാ. ഇതൊക്കെ ഒരു ജനാധിപത്യ രാജ്യത്ത് സ്വാഭാവികമായി നടക്കുന്ന കാര്യം. ഈ കാര്യത്തിന് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട സെക്രട്ടറി എന്ന നിലക്ക്, തൊഴിലാളി സംഘടനാ നേതാവ് എന്ന നിലക്ക് സഖാവ് ഇളമരം കരീം നടത്തിയ പ്രസ്താവന, ആ പ്രസ്താവനക്കെതിരെ ഇന്നലെ ഏഷ്യാനെറ്റിൽ ഇരിക്കുന്ന ഒരുത്തൻ നടത്തിയ പ്രതികരണം കണ്ടവരാണ് നമ്മൾ. കേരളത്തിലെ പത്രമാധ്യമ പ്രവർത്തകരുടെ കൂട്ടത്തിൽ ഏറ്റവും മലീമസമായ, ഏറ്റവും വൃത്തികെട്ട, മനുഷ്യനെ മുഖത്ത് നോക്കാൻ കഴിയാത്ത, മനുഷ്യത്വത്തിന്റെ ഒരു അംശവും ശരീരത്തിലില്ലാതെ വെറും നാവ് തോന്നിവാസത്തിന് മാത്രം ഉപയോഗിക്കുന്ന, അവൻ എത്ര തന്തയാണെന്ന് ആരും എത്രയോ തവണ ആവർത്തിച്ച് ആവർത്തിച്ച് വിനു വി ജോണിന്റെ തന്തയെ കാണിച്ചിരാൻ പാർട്ടി സഖാക്കൾ പലതവണ ആവശ്യപ്പെടേണ്ട അവസ്ഥയിലേക്ക് തരം തന്ന അവന്റെ വായിൽ നിന്നാണ് പറഞ്ഞത് ഇളമരം കരീമിന്റെ മൂക്കടിച്ചു പൊട്ടിക്കണം. ആ വാക്ക് ഇളമരം കരീമിനോട് മാത്രമാണ് എന്ന് സഖാക്കളും ജനങ്ങളും തെറ്റിദ്ധരിക്കരുത്. അത് കേരളത്തിലെ പാർട്ടി സെക്രട്ടറിക്ക് നേരെയാണ്, കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രിക്ക് നേരെയാണ്, കേരളത്തിൽ പാർട്ടി പ്രവർത്തനം നടത്തുന്ന സഖാക്കൾക്ക് നേരെയാണ്. ഇവിടെ ഈ തലശ്ശേരിയിൽ ഈ നിയമസഭാ മണ്ഡലം നയിക്കുന്ന ഈ പറയുന്ന ഷംസീറിന് നേരെയാണ്. എങ്ങോട്ടേക്കാണ് ഇവരുടെ പോക്ക്? ഇവരെയൊക്കെ കരണത്തെ അടിച്ചുവിടേണ്ട സമയം എപ്പോഴോ കഴിഞ്ഞു. എന്താണ് സഖാക്കളുടെ കൈയിനെല്ലില്ലാത്തത് എന്ന് പലപ്പോഴും ഞാൻ ആലോചിച്ചു പോയിട്ടുണ്ട്. ഈ നെറ്റിയിൽ എഴുതി വെച്ച മൂന്നക്ഷരം MLA എന്ന ആ മൂന്നക്ഷരമില്ലെങ്കിൽ അവനെയൊക്കെ കൈകാര്യം ചെയ്ത് വിടാൻ നന്നായിട്ട് നമുക്ക് കഴിയും. പക്ഷേ ജനങ്ങൾ നൽകിയ ഒരു അംഗീകാരമുണ്ടല്ലോ, ആ അംഗീകാരത്തിന്റെ ബഹുമാനം ഉള്ളിലൊതുക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇവനെ പോലെയുള്ള ചേച്ചകൾ ഈ ചെലച്ചുകൊണ്ടിരിക്കുന്നത്. മാന്യമായ ഭാഷയിൽ ഒരിക്കലും സംസാരിക്കേണ്ടവരല്ല ഇവർ. മാന്യതയും അതിന്റെ അപ്പുറവും വിട്ട് നാട്ടിലെ പൊതുപ്രവർത്തകരെയും ജനാധിപത്യ വിശ്വാസികളെയും ജനപ്രതിനിധികളെയും പ്രത്യേകിച്ച് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെ, പിണറായിയെ കുടുംബത്തെ, കൊടിയേരിയുടെ കുടുംബത്തെ, ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ എന്തെല്ലാം ചെയ്തു ഇവർ, എന്തെല്ലാം തോന്നിവാസങ്ങൾ വിളിച്ചു പറഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞ് ജനങ്ങളെ അംഗീകരിച്ചില്ല എന്നതിൽ ഏറ്റവും തെളിവ് 99 സീറ്റോടു കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിളക്കാർന്ന വിജയത്തോടു കൂടി കേരളത്തിൽ അധികാരത്തിൽ വന്ന് 5-6 മാസമായിട്ടേ ഉള്ളൂ, ഇനിയും അവസാനിപ്പിച്ചിട്ടില്ല. ഇതിനിങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ സാധിക്കുമോ? ഒരു പൊതുപ്രവർത്തകന്, ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് ഇവന്റെയൊക്കെ വായെന്ന് വിളിച്ചു പറയുന്ന സകല തമ്മാടിത്തങ്ങളും കേട്ടു നിൽക്കാൻ എല്ലാവർക്കും കഴിഞ്ഞെന്ന് വരില്ല. ഇവനെയൊക്കെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് ഈ നാട് കടത്തേണ്ടവനാണ്. എങ്ങോട്ടാണ് ഈ പോക്ക്? എന്താണ് ആ വാർത്താ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ? ഈ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട, നാടിന്റെ അടിസ്ഥാന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് വേണ്ടി 10% അല്ലെങ്കിൽ 2% സമയം പോലും ഇന്നേ വരെ ചെലവഴിച്ചിട്ടില്ല ആ വാർത്താ ചാനൽ. കേന്ദ്രം ഭരിക്കുന്ന RSS ഫാസിസ്റ്റ് ഭരണത്തിന്റെയും ചട്ടുകമായി പ്രവർത്തിക്കുന്നു. ഇന്നും ഇന്നലെയുമായി വാട്സാപ്പുകളിൽ നിന്ന് കാണുന്നുണ്ടല്ലോ അവൻ പോയി സന്ദർശിക്കുന്ന സമരപ്പന്തലുകൾ. എന്താണ് അവൻ പറയുന്നത്? ഇവിടെ സമരം ചെയ്യാൻ അധികാരമുണ്ടെങ്കിൽ, അവകാശമുണ്ടെങ്കിൽ ഇവിടെ ഭൂമിയിലൂടെ നടക്കാനും അവകാശമുണ്ട്. ആരത് പറഞ്ഞത്? അത് RSS നേടിത്തന്നതല്ല. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോ ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കാൻ നടന്നവന്റെ ശമ്പളം വാങ്ങിയിട്ട് പാർട്ടി സഖാക്കളെയും പാർട്ടി നേതാക്കന്മാരെയും തെറി പറയാനും ഈ സംവിധാനം തുടരാനുമാണ് കേരളത്തിലെ ചില പത്രമാധ്യമ പ്രവർത്തകരുടെ നീക്കമെങ്കിൽ അതിനെതിരെ ജനകീയ പ്രതിരോധം ഇടതുപക്ഷത്തോടൊപ്പം കേരളത്തിലെ ജനങ്ങളും ഉണ്ടാകുമെന്ന യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കി നിങ്ങളുടെ നാവൊന്ന് മര്യാദയ്ക്ക് വെച്ചാൽ അത് നിങ്ങൾക്ക് നന്നായിരിക്കും എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പ്രവാസി സംഗമത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.